ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കിയിലെ വാഗമണിലുള്ള കപ്പക്കാനം വാട്ടർഫോൾസിലാണ് കേട്ടോ. ഇവിടോട്ട് നല്ല ഓഫ് റോഡ് വഴിയാണ് വരേണ്ടത്. റോഡൊന്നും ഇല്ലയെന്ന് തന്നെ പറയാം. നല്ല ട്രക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുള്ളൂ. നല്ല ചെളിയൊക്കെ നിറഞ്ഞ റോഡിലൂടെ വേണം വരാൻ. എനിക്കൊന്ന് ഇവിടെ നല്ല വാട്ടർ വന്ന് നല്ല ഫോഴ്സിൽ വീഴുന്നു ഇവിടെ നല്ല ചുഴികളൊക്കെ രൂപപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ആരും ഇറങ്ങി കുളിക്കുന്നൊന്നും കണ്ടില്ല. ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടെ ഒരു ടണലുണ്ട്. നമ്മുടെ അഞ്ചുവള്ളിയിലുള്ള ഒരു ടണലാണ്. ഏകദേശം 4 കിലോമീറ്ററോളം ലെങ്ത് ഉള്ള ഒരു ടണലാണ്. ഒരുപാട് ആളുകളൊക്കെ വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ജീപ്പിലുമൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ 4 കിലോമീറ്ററുള്ള ടണൽ. ആ ടണലിൽ നിന്ന് പോകുന്ന വാട്ടറാണ്. റെയിനി സീസൺ ആയതുകൊണ്ട് നല്ല വാട്ടറാണ്. നമുക്ക് വേണമെങ്കിൽ ടണലിലൂടെ കുറച്ച് ദൂരം പോവാം. ബട്ട് ഇപ്പോൾ റെയിനി സീസൺ ആയതുകൊണ്ട് ഡേഞ്ചറസ് ആണ്. ഒരുപാട് വാട്ടർ ഉള്ളതുകൊണ്ട്. ഈ കാണുന്നതാണ് ടണൽ. 4 കിലോമീറ്ററുള്ള ടണലാണ്.